എന്റെ ശബ്ദത്തിന് ഇത്രയധികം കളിയാക്കുന്ന ഒരു വ്യക്തി വേറില്ല. എനിക്ക് കുറച്ച് ശബ്ദം കുറവാണ്, എന്ത് ചെയ്യാം. ഗൾഫ് രാജ്യങ്ങളില് വിന്റർ ഒക്കെ വരാണ്, നമ്മള് ഖത്തറിലുള്ളത്. അപ്പൊ ഖത്തറില് വിന്റർ സ്റ്റാർട്ട് ചെയ്തു, ആ ചൂടൊക്കെ കംപ്ലീറ്റ്ലി പോയി. ഇത്രയും അപ്പോ ഇപ്രാവശ്യം ഞങ്ങൾ പോണത് ഒരു അടിപൊളി ഡെസേർട്ട് ക്യാമ്പിലേക്കാണ്. അടിപൊളി എന്നുള്ളത് പറയാൻ കാരണം ഞങ്ങൾ ഫോട്ടോസ് കണ്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഞങ്ങള് പരിചയപ്പെടുത്തിയ ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു, ആ സെയിം ക്യാമ്പ് തന്നെ അവര് പുതിയൊരു സ്ഥലത്തേക്ക് ഡെസേർട്ടിനകത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം അവിടേക്ക് പോകണം, അപ്പൊ അവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് കാണാം. അപ്പൊ ക്യാമൽ സഫാരി ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ക്യാമൽ സഫാരിയുടെ റേറ്റ് സാധാരണ 30 riyal ഒക്കെ ആണെന്ന് തോന്നുന്നുണ്ട്. വീക്കെൻഡ്സിൽ വരാണെങ്കിൽ 30 riyalും, അതുപോലെ വീക്ക് ഡേയ്സിൽ വരാച്ചാൽ 20 riyalും ആണ്. ഒന്നിങ്ങനെ നെഗോഷിയേറ്റ് ചെയ്യാം, ഇവിടെ കുറെ ആൾക്കാരുണ്ടാവും. വന്ന് നെഗോഷിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവര് 20 riyalിനൊക്കെ തരും. അതുപോലെ ചെറിയ കുട്ടികൾക്ക് പോകാനുള്ള ചെറിയ കുട്ടി കുതിര ഉണ്ട്, ഫൈസാനക്ക് പോണോ? അത് ഫേസ് ചെലപ്പം ഡെസേർട്ടിലെ ഫുഡ് കോർട്ട് ഓപ്പൺ ആയിട്ടുണ്ട്. ഈ നമ്മൾ ടീ ടൈമിന്റെ ഫ്രണ്ടിൽ പാർക്ക് ചെയ്തിട്ടാണ് പോണത്. അവര് വണ്ടി അയക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഡെസേർട്ടിനകത്തായതുകൊണ്ട് ഒരു 4x4 vehicle വേണമല്ലോ പോവാൻ. അപ്പൊ അവര് മിക്കവാറും ഒരു വണ്ടി ഇപ്പം ഇങ്ങോട്ടേക്ക് അയക്കുന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പക്ഷെ വണ്ടി ഇവിടെ നിർത്തിപ്പോയാൽ പ്രശ്നമൊന്നുമില്ലല്ലേ. പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല, ടീ ടൈം ഇവിടെ ഫുൾ ടൈം 24 hours ആണ്. നമ്മളെ കൊണ്ടുപോകാനുള്ള വണ്ടി എത്തിയിട്ടുണ്ട്. ഞാൻ ഇട്ട ഷൂസ് ഇതാണ്, ഇതൊന്ന് മാറ്റിയിട്ട് മറ്റേ വെറ്റ് ഷൂസ് ഇട്ടിട്ട് പോകാന്ന് വിചാരിക്കുകയാണ്. പിന്നെ വെള്ളത്തിൽ ഇറങ്ങാനും സുഖമാണ്. ഇത് വാങ്ങിച്ചത് അൻസാർ ഗാൽ. ബാഗ് എടുത്തോ, താ ഞാൻ വണ്ടി വെക്കാം. അപ്പൊ നമ്മൾ ഏകദേശം ക്യാമ്പിന്റെ അടുത്തെത്തി. ആ കാണുന്നതാണ് ക്യാമ്പ്. അപ്പൊ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഒരു 15-20 minutes ഉള്ള ഡ്യൂൺ ബാഷിംഗ് ഉണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ നല്ല അടിപൊളിയായിരുന്നു. ഫേസി ഒക്കെ നല്ല എൻജോയ് ചെയ്തല്ലേ ഫേസി? ആ ശരിക്കും നല്ലതുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങളിപ്പോ ദാ ക്യാമ്പിന്റെ മെയിൻ എൻട്രൻസിലാണ് എത്തിയിരിക്കുന്നത്. നമുക്ക് ഉള്ളിലേക്ക് പോവാം. കേറി വരുമ്പോ തന്നെ ഇവരുടെ ഫുഡിന്റെ ഹാളാണിത്. നല്ല കല്യാണപ്പുര പോലെ തന്നെയാണ് ഇപ്രാവശ്യം ഉണ്ടാക്കിയിരിക്കുന്നത് അവര്. നമ്മൾ കഴിഞ്ഞ വർഷം വന്ന അതേ ക്യാമ്പാണ്, പക്ഷെ അവർ കംപ്ലീറ്റ്ലി റിനോവേറ്റ് ചെയ്ത് വേറൊരു സ്ഥലത്തേക്ക് മാറ്റിയതാണ് ഇപ്പൊ ഈ ക്യാമ്പ്. ഇതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവരെ ഇഗ്ലു സ്റ്റൈൽ ടെന്റുകളാണ്. ഇതാണ് ഈ ക്യാമ്പിന്റെ മുലയാളി ഓണർ ഓഫ് ദ ക്യാമ്പ്. ഹൗ ആർ യു ബ്രോ? ഗ്രേറ്റ്, അമേസിംഗ്. വെൽക്കം. ഈ കാണുന്നതാണ് നമ്മൾ ടെന്റ്. ഫൈസി കേറി. അപ്പൊ നമ്മളെ റൂം ഇതാണ്. ഈ റൂം ഒരു ഇഗ്ലു സ്റ്റൈലിലുള്ള ഒരു ടെന്റാണ് ഇവർ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്, അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഇതുപോലെ ഒരു മാസ്റ്റർ ബെഡാണ്. പിന്നെ അത് കൂടാതെ രണ്ട് കുട്ടികൾക്ക് കിടക്കാൻ പറ്റുന്ന ടൈപ്പ് രണ്ട് ബെഡ് ഉണ്ട്. പിന്നെ ഫ്രണ്ട്സ് ആയിട്ട് വരാണെങ്കിൽ ഇതേപോലെ ഇവിടെ രണ്ടാക്കും അവിടെ രണ്ടാക്കും, നാല് പേർക്ക് കിടക്കാം ഈ റൂമിൽ. ഫാമിലി ആയിട്ട് വരുന്നതാണെങ്കിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് വരാണെങ്കിൽ ഈ റൂം മൊത്തം അവർക്ക് എടുക്കാം. പിന്നെ ഒരു AC ഉണ്ട്. ഏതായാലും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള, ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല വലിയ കുഴപ്പമൊന്നുമില്ല. ഫൈസി, മാഷ കള്ളക്കളി കളിക്കണ്ടാ? മാഷ കള്ളക്കളിയാണോ? സെൽഫ് കോളോ? ചായ ഫുള്ള് കള്ളക്കളിയാ. ക്യാമറമാൻ ബാക്കിൽ.
ശരിക്കും നല്ല ഒരു അടിപൊളി സ്ഥലത്താണ് ഇപ്രാവശ്യം ഇവര് ക്യാമ്പ് ചെയ്തിട്ടുള്ളത്. നല്ല രസമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ ക്യാമ്പിലേക്ക് വരാനുള്ളതും അതുപോലെ തന്നെ ഈ ക്യാമ്പിലേക്ക് എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടതെന്നുള്ളതും ഇതിന് എന്തൊക്കെയാണ് ഇവരുടെ ഓഫേഴ്സ് ഉള്ളതെന്നുള്ളതും ഡീറ്റെയിൽസ് ഒക്കെ ഒരു നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് പറഞ്ഞു തരും. അതുപോലെ ഈ വീക്കെൻഡൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. സ്കൂൾ വെക്കേഷൻ വരികയാണ്. അതുപോലെ സ്കൂൾ വെക്കേഷൻ ഒക്കെ വരികയാണ്. അപ്പോ ഏത് സ്കൂൾ വെക്കേഷൻ? ആ ഡിസംബർ അല്ലേ? ആ ഡിസംബറിലൊക്കെ വെക്കേഷൻ ഒക്കെ ഉള്ളതാണ്. ഇതാണ് സാൻഡ് ബോർഡിങ്. പക്ഷെ ഒക്കെ നല്ലോണം ട്രൈ ചെയ്തു. മത്സ്യക്കന്നകനും മത്സ്യക്കന്നകന്റെ കുഞ്ഞും അതാ കിടക്കണേ. നമുക്ക് തിരുമ്പിക്കൊണ്ടിരിച്ച് കീടാനുള്ള സ്ഥലം അത്. നമ്മള് ചായ കോഫി ഒക്കെ ഉണ്ടാക്കുന്ന കൗണ്ടറാണ്. നമുക്ക് എത്ര വേണം ചായയും കോഫി ഒക്കെ ഉണ്ടാക്കി കുടിക്കാം. കുടിക്കുമ്പോ സ്പൂൺ ഉപയോഗിക്കരുത് മാത്രമേ ഉള്ളൂ. ഒരാളിവിടെ വിശന്നിട്ട് നിൽക്കാൻ തോന്നുന്നുണ്ട്. ഫുള്ള് കഴിക്കൂലേ? എല്ലാ ഗ്രിൽ ഐറ്റംസും ഉണ്ട്. ചിക്കൻ, മട്ടൺ, ബീഫ്, ഇപ്പം എന്താണ് എല്ലാം ഉണ്ട്. ഇവൻ ബിരിയാണി ഉണ്ട്. സമയം 7 മണി. കൂരാക്കൂരി പക്ഷേ എങ്ങനെയുണ്ട് സോഫ? ഒരു ക്യാമ്പ് ഫയർ ഇട്ടിട്ടില്ല. സാധാരണ ക്യാമ്പ് ഫയർ ഇടേണ്ട സമയമായല്ലേ. നല്ല കാറ്റുണ്ട്. ബീച്ചിനോട് സൈഡിൽ ചേർന്നിട്ടുള്ള എന്താ പറയുക, ബീച്ച് ടെൻറ്റുകളിൽ ഞങ്ങളിങ്ങനെ റിലാക്സ് ചെയ്തിരിക്കുകയാണ്. ഫൈസിക്ക് കുറച്ച് മക്കളെ കിട്ടിയപ്പോഴത്തേക്ക് പുള്ളിക്കാരന് അതാ ഉണ്ടാ അതാ പോണ. എനിക്ക് കുട്ടികളെ കിട്ടിയ പിന്നെ വേറെ ഒന്നും വേണ്ട. നല്ലൊരു ആംബിയൻസ് ആണ്. ശരിക്കും ഫാമിലി ആയിട്ടും ഫ്രണ്ട്സ് ആയിട്ടും കുറെ ആളുകൾ വേണം. അപ്പോഴാണ് കൂടുതലും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുക. മജ്ലിസ് നല്ല അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. റിലാക്സ് ചെയ്ത് ഇരിക്കാൻ തന്നെ ഒരു സുഖമാണ്. അല്ല, അവിടെ ഒരു ടീ കോഫി കൗണ്ടർ ഉണ്ട്. നമുക്ക് എത്ര വേണമെങ്കിലും ടീയും കോഫി ഒക്കെ ഉണ്ടാക്കി കുടിക്കാം. അപ്പം ഞാൻ ഇത് എൻ്റെ സ്വന്തം കൈകൊണ്ട് ഉണ്ടാക്കിയ സ്വന്തം കൈകൊണ്ട് എന്നൊക്കെ പറയുന്നത് ഇന്നെ മനപ്രയാസപ്പെടുത്തി ഇന്നെ കൊണ്ട് നല്ല കോഫി കിട്ടോ. ഞാൻ അവരോട് പോയി കംപ്ലൈന്റ്. ഇനി മുതൽ ഇമ്മാരി ഒരു കോഫി കൗണ്ടറാണ് വെക്കരുത്. വലിയ ബുദ്ധിമുട്ടാണ്. വെള്ളം ഒഴിക്കാതെ നീ ഇങ്ങനെ കോഫി ഉണ്ടാക്കാം. പഞ്ചസാരും കോഫി പൗഡറും എല്ലാം കോഫി മേഡും അതെല്ലാം എടുത്തിട്ട് ഒരു കോഫി മേഡ് കിട്ടില്ല. ഫൈസിന്റെ ഫ്രണ്ട്സും കൂടെ ചേർന്ന് ഉണ്ടാക്കിയതാണ് ഈ വോൾക്കാനോ. അതെ, ഇതന്നെ റൂം, മൂന്നാമത്തെ റൂം. ആ വേറൊരു കാര്യം കൂടി പറയാനുള്ളത് വെച്ചാൽ ഈ ഒരു ഏരിയ അല്ലേ, ഈ ഏരിയ വാഷ്റൂമിനുള്ള ഏരിയ ആണ്. ഇതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല. അടുത്ത ആഴ്ച ആകുമ്പോഴത്തേക്കും സെറ്റാവുന്ന പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഒരു വാഷ്റൂം വരുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം വരുന്ന ആൾക്കാർക്ക് ഇത് ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ക്യാബിൻസ് ആയിരിക്കും. രാത്രി എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് ഇതെവിടെ ഒരുത്തന് ഉലാത്താൻ ഇറങ്ങിയതാണ്. നോക്കുമ്പോൾ ഇവിടെ കുറേ വണ്ടികളുണ്ട്. ഈ വണ്ടികൾ കുറേ എണ്ണൊക്കെ അവർ സ്വന്തം വണ്ടികളിൽ വന്ന ആൾക്കാരുണ്ട്. പിന്നെ കുറേ ആൾക്കാർ ഇവിടെ ഇവരറേഞ്ച് ചെയ്യുന്ന വണ്ടികളിൽ വന്ന ആൾക്കാരുണ്ട്. ഞാൻ കുറച്ച് നേരത്തെ എണീറ്റു. ആരും എണീറ്റിട്ടില്ല. എല്ലാവരും കിടക്കാനാണെന്ന് തോന്നുന്നു. ഞാൻ ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പം 5:30 ആകുമ്പോൾ സൺറൈസ് ആകും തോന്നുന്നുണ്ട്. സൺറൈസ് ആകുമ്പോഴത്തേക്ക് മിക്കവാറും എല്ലാവരും എഴുന്നേൽക്കാൻ ചാൻസ് ഉണ്ട്. ചായ കുടിക്കാൻ വേണ്ടി അടുത്ത ആൾ വന്നിട്ടുണ്ട്. എല്ലാവരോട് ഗുഡ് മോർണിംഗ് പറയും. സൺറൈസ് കാണാൻ എണീച്ചാണോ? സൺറൈസ് ഉണ്ടോ? ണ്ടല്ലേ.
നല്ലൊരു അടിപൊളി ട്രിപ്പായിരുന്നു. ഞങ്ങൾ തിരിച്ചു പോവാണ്, ഞങ്ങളെ വണ്ടിയിലെത്തി. പിന്നെ അപ്പൊ എല്ലാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് ശരിക്കും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും. പിന്നെ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നമ്പർ കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അവരെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ ഗൈസ്, താങ്ക് യു സോ മച്ച്, താങ്ക് യു ഫോർ വാച്ചിങ് മാഷ ആൻഡ് അർഷദ്. മാഷ ആൻഡ് അർഷദ്.